सारेगम तारीखले अड़ता अध्याय कई अध्याय नमुक नबी अनुभव पढ़ी प्रवाचकत्वते नापता वयसले अल्लाहु सुब्हानहु व तआला मुहम्मद सल्लल्लाहु अलैहि वसल्लम प्रवाचकन तेरे इरा गुहल आद्यम अद वही लू ആ വഹീ ലഭിച്ചപ്പോഴുണ്ടായ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അതേ തന്നെ അതിനുശേഷം അദ്ദേഹം സ്വന്തം കുടുംബത്തിലെ ആ കാര്യം പറഞ്ഞപ്പോഴുണ്ടായ പ്രതികരണങ്ങളൊക്കെ നമ്മൾ ആ പാഠഭാഗത്ത് പഠിച്ചു. അങ്ങനെ 3 വർഷത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ രഹസ്യമായിട്ടാണ് ഈ ദൗത്യം നിർവഹിച്ചത്. പ്രവാചകൻ എന്ന നിലയിൽ അള്ളാഹു അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം വളരെ രഹസ്യമായി നിർവഹിച്ചു. ആദ്യം സ്വന്തം കുടുംബത്തെ ഓർമ്മപ്പെടുത്തി, കുടുംബത്തിൽ നിന്ന് വളരെ അടുത്ത ആളുകൾ അദ്ദേഹത്തെ അംഗീകരിച്ചു, പിന്നെ അടുത്ത സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്തി. അങ്ങനെ തനിക്ക് ചിരപരിചിതരായിട്ടുള്ള ആളുകളെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പക്ഷെ കുടുംബത്തിൽ നിന്ന് തന്നെ വളരെ അടുത്ത ആളുകൾ പോലും അദ്ദേഹത്തെ, സ്വന്തം പിതൃ സഹോദരൻ വരെ അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറാകില്ല എന്ന് മാത്രമല്ല എതിർക്കുകയും മർദ്ദനങ്ങൾ അയച്ചുവിടുകയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഈ 3 വർഷം ഇങ്ങനെ രഹസ്യമായി പ്രബോധനം നടത്തിയതിന് ശേഷം പിന്നെ അള്ളാഹുവിൻ്റെ നിർദ്ദേശം ഉണ്ടാകുകയാണ്, ഇതിങ്ങനെ രഹസ്യമാക്കി വെച്ചാൽ പറ്റുകയില്ല, മുഴുവൻ ജനങ്ങളിലേക്കും ഈ സന്ദേശം എത്തേണ്ടതുണ്ട് എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യ പ്രബോധനത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണ മക്കയിൽ എന്തെങ്കിലുമൊക്കെ വിശേഷണങ്ങളുണ്ടാകുമ്പോൾ, എന്തെങ്കിലും പ്രത്യേകത സംഭവങ്ങളുണ്ടാകുമ്പോൾ അവരുടെ കൂട്ടത്തിലെ പ്രമുഖരായ ആളുകൾ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി വിളംബരം ചെയ്യും, ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടും, എന്നിട്ട് അവരോട് അങ്ങോട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതി തന്നെയാണ് സ്വീകരിച്ചത്. അവിടുത്തെ മക്ക കഅബയുടെ തൊട്ടടുത്തുള്ള സഫാ മലയുടെ മുകളിൽ കയറിയിട്ട് യാ സബാഹ എന്ന് വിളിച്ച് പറയുകയാണ്, എല്ലാ കൂട്ടുകാരെയും എല്ലാ ചങ്ങാതിമാരെയും ഒരുമിച്ച് കൂട്ടുകയാണ്. അബ്ദുൽ മുത്തലിബിൻ്റെയും ഫിഹിറിൻ്റെയും കഴവിൻ്റെയും മക്കളെ എന്ന് അദ്ദേഹം അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞു. ഖുറൈശി കുടുംബത്തിൽപ്പെട്ട തൻ്റെ ബന്ധുക്കളെയും എല്ലാവരെയും അദ്ദേഹം ഒന്നാകെ വിളിച്ചു കൂട്ടുകയാണ് സഫാ മലയുടെ അടുത്തേക്ക്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ ഈ മലയുടെ പിൻവശത്ത്, അതായത് ആളുകൾക്ക് അതിൻ്റെ മുന്നിൽ വന്ന് താളിയ ആളുകൾക്ക് മലയുടെ അപ്പുറത്ത് എന്താണ് നടക്കുന്നത് എന്ന് കാണാൻ കഴിയുകയില്ല, അത്രമാത്രം ഉയരമുള്ള ഒരു പർവ്വതമാണ് അന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് അദ്ദേഹം ഈ മലയുടെ പിൻഭാഗത്ത് നമ്മെ ആക്രമിക്കാൻ ഒരു സൈന്യം തമ്പടിച്ചിട്ടുണ്ട്, സർവായുധ സജ്ജരായി നമ്മെ നമ്മളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു സൈന്യം ഇതാ വന്നിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് ആദ്യം അവരോട് ചോദിച്ചു. അവരെല്ലാവരും ഒരേ സ്ഥലത്തിൽ പറഞ്ഞു, മായേ പൂർണ്ണമായും ഞങ്ങളൊന്ന് വിശ്വസിക്കും, കാരണം നീ അല്ലമീനാണ്, സത്യം മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം അത്തരത്തിലൊരു സംസാരം നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നർത്ഥത്തിൽ എല്ലാവരും ഏകസ്വരത്തിൽ അംഗീകരിക്കാം മുഹമ്മദേ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി പറഞ്ഞു, അതെ അതിനേക്കാളും വലിയ ഗൗരവമുള്ളൊരു വിഷയം ഞാനിതാ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായ ഏകനായ ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവന് വിധേയമായി ജീവിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കഠിനമായ ശിക്ഷ വരാനിരിക്കുന്നു. അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. മരണാനന്തര ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന ഭയാനകമായ ശിക്ഷയെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദമായി അവരോട് പറഞ്ഞു കൊടുത്തു. ഇത് കേൾക്കേണ്ട താമസം അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായ അബൂ ലഹബ് പറഞ്ഞു, തബ്ബല്ലക്കയാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിക്കുകയാണ് ഉണ്ടായത്. സൂറത്തുൽ ലഹബിൽ അബൂ ലഹബിനെ ശപിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു അധ്യായം തന്നെ ഇറക്കിയിട്ടുണ്ട്. തബ്ബത്ത് യദാ അബി ലഹബി വതബ് മാ അഗ്നാൻഹു മാലുഹു മാ കസബ് സയസ്ലാ നാറ ലഹബിൻ ദാത്തല സയസ്ലാ നാറ ദാത്തല ഈ ജീതി ഹാ ഹബിലും മിം മസദ് തബ്ബത്ത് യദാ അബി ലഹബി വതബ് മാ അഗ്നാൻഹു മാലുഹു മാ കസബ് സയസ്ലാ നാറ ദാത്തല ഉംറത്തുഹു അമ്മാലത്തുൽ ഹതബ് ഫീ ജീതിഹാ ഹബിലും മിം മസദ് എന്ന് പറയുന്ന
അധ്യായം നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ അബൂ ലഹബിൻ്റെ പ്രതികരണത്തിന് എതിരായിക്കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം ആ ചെയ്ത ദുഷ്പ്രവൃത്തിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ശേഷം ഒരുപാട് ദ്രോഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ചെയ്തിട്ടുണ്ട് ഈ അബൂ ലഹബ്. അപ്പോൾ അങ്ങനെ ഇതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അടുത്ത കുടുംബക്കാരെ മുഴുവൻ വിളിച്ചു കൂട്ടി, രക്തബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഈ വിവരം അദ്ദേഹം അവരോട് ധരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചത്, ഞാനുണ്ട് അങ്ങേ അങ്ങേ പിന്നെ സഹായിക്കുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധം പ്രഖ്യാപിച്ച്. 13 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതൃപുത്രനായ സഹോദരപുത്രനായ പിന്നെ അബൂ താലിബിൻ്റെ പുത്രനായ പിതൃവ്യപുത്രനായ അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് അദ്ദേഹത്തെ സഹായിക്കാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് എഴുന്നേറ്റ് വന്നത്. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അദ്ദേഹത്തിൻ്റെ പ്രബോധനം വ്യാപിപ്പിക്കുകയാണ്. ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമുള്ള വിവരണം ജനങ്ങളെ ആകർഷിച്ചു. നിരന്തരമായി ജനങ്ങളങ്ങനെ സമീപിച്ചിട്ട് അള്ളാഹുവിൻ്റെ ശക്തിവിശേഷങ്ങളെക്കുറിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ പരാശക്തിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് കുറേയൊക്കെ ജനങ്ങൾക്ക് ബോധ്യം വരികയും അതേപോലെ തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടപ്പോൾ അതൊക്കെ അംഗീകരിക്കാൻ ഒരുപാട് ആളുകൾ ഒറ്റയും തെറ്റയും ഒക്കെ ആയിട്ട് വരാൻ തുടങ്ങി. മാത്രമല്ല അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് വഹിയായി നൽകിയിട്ടുള്ള വചനങ്ങൾ, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ബോധിക്കൽപ്പിച്ച് കൊടുക്കുമ്പോൾ അതിലേക്ക് ഒരുപാട് ആളുകൾ ഹടാകർഷിക്കുകയുണ്ടായി. ഒരുപാട് ആളുകളെ വിശുദ്ധ ഖുർആൻ ആകർഷിക്കാൻ തുടങ്ങി. ഖുറൈശികളിലെ പ്രധാനികൾ എതിർപ്പുമായി രംഗത്തു. ഇത് കണ്ടപ്പോൾ അവിടുത്തെ മക്കയിലെ മുശ്രിക്കുകൾ, ബഹുദൈവവിശ്വാസികളായിട്ടുള്ള ആളുകൾ, ഖുറൈശികൾ ഒക്കെ എതിർപ്പുമായി രംഗത്ത് വരികയാണ്. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അവർ നിരന്തരമായി എതിർപ്പുകളുമായിട്ട് അദ്ദേഹത്തെ സമീപിക്കുകയാണ്. ആദ്യത്തിലൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി ചിത്രീകരിച്ചു. അത് മുഹമ്മദിന് മാരണം ബാധിച്ചിരിക്കുകയാണ്, സിഹർ ബാധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക സമതുലത തെറ്റിയിരിക്കുകയാണ്. നമ്മൾ വർഷങ്ങളായി കാലങ്ങളായി നമ്മൾ ആരാധിച്ച് വരുന്ന നമ്മുടെ പൂർവിക ദൈവങ്ങളെയൊക്കെ തള്ളിപ്പറയാൻ അതാണ് അവന് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ജനങ്ങൾ അതിലേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ രൂപത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഒറ്റയും തറ്റയുമായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നു, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. അക്കൂട്ടത്തിലേക്ക് ഗഫാർ ഗോത്രക്കാരനായ അബൂദർ റളിയല്ലാഹുവിനെ മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് അബൂദർ റളിയല്ലാഹുവിനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒട്ടേറെ സഹായം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഗോത്രത്തിൽ നിന്ന്, അയൽ ഗോത്രമായ അസ്ലം ഗോത്രത്തിൽ നിന്നും ഒരുപാട് ആളുകൾ അബൂദറുൽ ഗിഫാറി ഇസ്ലാം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിലേക്ക് തിരിച്ചു എന്നുകൊണ്ട് അവിടെയുള്ള ആളുകളോട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് ആൾ അദ്ദേഹത്തെ കൂടെ അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നു. അയൽ ഗോത്രമായ അസ്ലം ഗോത്രം ഇതൊക്കെ കൂടുതൽ കൂടുതൽ ഖുറൈശികളെ രോഷാകുലരാക്കുകയാണ് ചെയ്തത്. ജനങ്ങളിങ്ങനെ ദീനിലേക്ക് കടന്നു വരുന്നത് കാണുമ്പോൾ തങ്ങളുടെ ആധിപത്യവും സ്വാധീനവും ഒക്കെ മക്കയിൽ നഷ്ടപ്പെടുമോ എന്ന വേവലാതി കാരണം ഖുറൈശികൾ കൂടുതൽ കൂടുതൽ രോഷാകുലരാകുകയും എതിർപ്പുകളും മർദ്ദനങ്ങളും ആരംഭിക്കുകയും ചെയ്തു. മാത്രമല്ല അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു പ്രവാചകൻ്റെ മൂത്താപ്പ നബിയെ സംരക്ഷിച്ചിരുന്ന അബൂ താലിബ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം അദ്ദേഹത്തിനായിരുന്നു, അദ്ദേഹത്തിന് താങ്ങും തണലുമായിരുന്നു. ആ അബൂ താലിബ് തോയിബിനെ സമീപിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളുടെ സഹോദരപുത്രൻ മുഹമ്മദിനെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ നാട്ടിൽ വലിയ കുഴപ്പമാണ് ഉണ്ടാവാൻ പോകുന്നത്. നമ്മൾ വർഷങ്ങളായി നമ്മൾ ആരാധിച്ചു വരുന്ന ദൈവങ്ങളൊക്കെ അവൻ തള്ളിപ്പറയുകയാണ്, വിശ്വാസ പ്രമാണങ്ങൾ തള്ളിപ്പറയുകയാണ്, ഇതിൽ നിന്ന് മുഹമ്മദിനെ പിന്തിരിപ്പിക്കണമെന്ന് അദ്ദേഹം എന്ത് ചെയ്തു, അബൂ താലിബിനെ സമീപിച്ചുകൊണ്ട് ഖുറൈശികൾ എന്ത് ചെയ്തു, അബൂ താലിബിനോട് പറഞ്ഞു. അപ്പോൾ അബൂ താലിബ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു വരുത്തി ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി പിന്നെ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, മുത്താപ്പ നിങ്ങൾ എൻ്റെ വലത് കയ്യിൽ സൂര്യനെയും ഇടത്തേ കയ്യിൽ സൂര്യനെ വെച്ച് തന്നാലും ഈ ദൗത്യത്തിൽ നിന്ന്, വലത് കയ്യിൽ സൂര്യനെയും ഇടത്തേ കയ്യിൽ ചന്ദ്രനെ വെച്ച് തന്നാലും ഈ ദൗത്യത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പിന്തിരികയും നേരത്തെ ചെയ്ത സഹായങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ അവരെന്ത് ചെയ്തു, പ്രലോഭനത്തിലൂടെ പിന്തിരിപ്പിക്കാൻ നോക്കി. മുഹമ്മദ് ഉത്ബത്ത് ബിൻ റബിയയെ ചുമതലപ്പെടുത്തി മുഹമ്മദിനെ സമീപിച്ച്, എന്താണ് മുഹമ്മദിന് വേണ്ടത്, എന്താണ് മുഹമ്മദിനോട് ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണ്, ഇങ്ങനെ ഒരു പുതിയ പ്രബോധനവുമായി മതപ്രചാരണവുമായി വന്നതിലൂടെ മുഹമ്മദ് എന്താണെന്ന് ആഗ്രഹിക്കുന്നതെന്ന് മുഹമ്മദിനോടൊന്ന് ചോദിച്ചു നോക്കി. എന്നിട്ട് കുറേ വാഗ്ദാനങ്ങൾ അദ്ദേഹം നൽകി, നിങ്ങൾക്ക് ഈ നാട്ടിൻ്റെ ഭരണാധികാരി ആവണോ, രാജാവാവണോ, ഞങ്ങൾ രാജാവായി വായിക്കാം, അതല്ല നിങ്ങൾക്ക് പണമാണോ ആവശ്യമുള്ളത്,
എത്ര വേണമെങ്കിലും ഞങ്ങൾ പണം തരാം, അല്ലെങ്കിൽ സുന്ദരികളായ സ്ത്രീകളെ വിവാഹം കഴിക്കണോ അതും വേണമെങ്കിൽ ഞങ്ങൾ നിർവഹിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ സൂറത്ത് നജ്വിലെ ചില ആയത്തുകൾ ഓതിക്കൊടുത്തുകൊണ്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ, പിന്നീട് അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ നബിയെ വധിച്ച് ചെരിപ്പെടുത്തി കളയാൻ, കൊന്നു കളയാനുള്ള പിന്നെ ശ്രമങ്ങളാണ് നടന്നത്. ഒരു പാറക്കല്ല് ഉരുട്ടിയിട്ടിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ നോക്കി. ഭീകരമായ ഒരു പിന്നെ വലിയ പാറക്കല്ല് അദ്ദേഹത്തിൻ്റെ മേലെ ഉരുട്ടി വിട്ട് കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ചീഞ്ഞടിഞ്ഞ കുടൽമാല, ദുർഗന്ധം വമിക്കുന്ന കുടൽമാല അദ്ദേഹത്തിൻ്റെ ശിരസിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ കഴുത്തിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഉമ്മു ജമീൽ നബിയെക്കുറിച്ച് കള്ളക്കഥകൾ മെനഞ്ഞു. നബിയുടെ മൂത്താപ്പയുടെ ഭാര്യ ആയിരുന്ന ഉമ്മു ജമീൽ നബിയെക്കുറിച്ച് ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് മോശമായ പ്രചരണങ്ങളൊക്കെ നടത്തി. അങ്ങനെ വിശ്വസിച്ചവരെല്ലാം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അവരെ ക്രൂരമായി മർദ്ദിച്ചു. ബിലാൽ, അമ്മാർ, യാസിർ പോലെയുണ്ടായിരുന്ന ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് വന്ന പിന്നെ അടിമകളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയൊക്കെ അവർ വളരെയേറെ പ്രയാസപ്പെടുത്തുകയുണ്ടായി. ചുട്ടുപയത്ത മണലാരണ്യത്തിൽ അദ്ദേഹത്തെ വളർത്തിക്കിടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ വലിയ പാറക്കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യാസിർ റളിയല്ലാഹുവിന് ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ട് അദ്ദേഹം രക്തസാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ വനിതകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി രക്തസാക്ഷിയായിട്ടുള്ള സഹോദരിയാണ്. ഇസ്ലാമിക മാർഗത്തിൽ ആദ്യത്തെ രക്തസാക്ഷിത്വം വരിച്ച സ്ത്രീയാണ്. അത് ഒരുപാട് പീഡന മർദ്ദന പീഡനങ്ങൾക്ക് അവർ ഇരയായിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഈ ഹബ്ബാബ് റളിയല്ലാഹുവിനെ ഇരുമ്പ് പഴുപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ വേദനിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കത്തിക്കരിഞ്ഞ കൽക്കരിയിൽ മലർത്തി കിടത്തിയിട്ടുണ്ട് ഹബ്ബാബ് റളിയല്ലാഹുവിനെ. അത് ഈ സന്ദർഭത്തിൽ തന്നെയാണ് സബ്മന്റെ കുടുംബത്തിലെ പിന്നെ മിസാബ് റളിയല്ലാഹുവിനും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. മക്കയിലെ ഏറ്റവും പേര് കേട്ട ഒരു കുടുംബത്തിലെ പിന്നെ സഹോദരനാണ് ഈ മിസാബ് ബിൻ ഉമൈർ റളിയല്ലാഹു വലിയ സമ്പന്ന കുടുംബത്തിൽ പറഞ്ഞ ആൾ. അദ്ദേഹത്തെ ഒരുപാട് മർദ്ദിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മാതാവ് തന്നെ അദ്ദേഹത്തെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഇതിൽ നിന്ന് മുഹമ്മദിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ സ്വന്തം മാതാവിനോട് അവർ പറഞ്ഞു, ഉമ്മ എനിക്ക് 100 ജീവൻ ഉണ്ടാവുകയും ഓരോ ജീവനും നിങ്ങളുടെ മുന്നിൽ കിടന്ന് പിടഞ്ഞു മരിക്കേണ്ടി വന്നാലും എൻ്റെ ആദർശത്തിൽ നിന്ന് വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്തിരികയില്ല എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ എതിർപ്പുകളെയും പീഡനങ്ങളെയും വിശ്വാസികൾ അവരുടെ ഈമാനിക ആവേശം കൊണ്ട് സധൈര്യം നേരിടുകയും ദൃഢവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ ഇനി പറയാം. ഈ പാഠഭാഗം ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരംഭഘട്ടത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ വിശദമായി മറ്റ് പുസ്തകങ്ങൾ വായിച്ച് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. വളരെ ചെറിയൊരു വിവരണം മാത്രമാണ് ഈ പാഠത്തിൽ നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതാല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും വളരുവാനും ഒക്കെ നമുക്ക് കഴിവും ശേഷിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹന ദൈവാനഹമ്മദ്.